ഹരേ കൃഷ്ണ മാതാജി. എന്താന്ന് ലൈവ് ഉണ്ടല്ലോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലൈവ് വരുന്നുണ്ട് മാതാജി. ആ ഓക്കെ ഓക്കെ. അനിത മാതാജി, അനിത കുമാരി മാതാജിയാണ് ഇപ്പൊ ഹോസ്റ്റ്. മാതാജി എന്നെ ഒന്ന് ഹോസ്റ്റ് ആക്കണേ. എങ്ങനെയോ ഞാൻ പുറത്തേക്ക് പോയി തിരിച്ചു. അനിത മാതാജി കേക്കണ്ട? ഹരേ കൃഷ്ണ മാതാജി. അയ്യോ എനിക്ക് അറിയില്ലല്ലോ മാതാജി. ഞാൻ എന്താ മാതാജിയോട് ചെയ്യണ്ടേ? ആരെങ്കിലും ഉണ്ടോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ പറഞ്ഞു തരാം. ഒന്ന് പറഞ്ഞു. വിഷ്ണുപ്രിയ മാതാജിയുടെ നെയിമിന്റെ അവിടെ കൊണ്ടുവന്ന് കൈ ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് താഴെ ഓപ്ഷൻസ് വരും. അതിൽ മേക്ക് ഹോസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ മതി. വിഷ്ണുപ്രിയ മാതാജി അതിൽ ടച്ച് ചെയ്യുമ്പോൾ കിട്ടും. അല്ലെങ്കിൽ മാതാജി അഞ്ജന മാതാജി ആക്കിയാലും മതി. എന്റെ എന്ന് പറയുമ്പോ ഏറ്റവും അടിയിലേക്ക് പോകും. അഞ്ജന മാതാജി ഏറ്റവും മുകളിൽ ഉണ്ടാവും. മാതാജിയുടെ നേരെ തൊട്ട് താഴെ അഞ്ജന മാതാജി ഉണ്ടാവും. അഞ്ജന മാതാജി ഹോസ്റ്റ് ആക്കിയാലും മതി. എന്നിട്ട് പിന്നെ മാതാജി എന്നെ മാറ്റിക്കോളും. ഹരേ കൃഷ്ണ. ഇനി അതിലും വലിയൊരു കടമ്പയാണ് ഇത് ഷെയർ ചെയ്യാന്നുള്ളത്. പറ്റുന്നുണ്ടോ മാതാജി? പറ്റുന്നുണ്ടോ? അറിയില്ലല്ലോ ഭഗവാന്. ഷെയറാ കിട്ടിയോ മാതാജി? എനിക്ക് ശരിയാവുന്നില്ലല്ലോ മാതാജി. അതെയാ? അറിയില്ല അതിനെ പറ്റിയിട്ട്. ഹരേ കൃഷ്ണ. വിഷ്ണുപ്രിയ മാതാജിയുടെ പേരില് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പൊ താഴോട്ട് അതിന്റെ ഓപ്ഷൻസ് വരും. ആ വരുന്ന ഓപ്ഷനിൽ മേക്ക് ഹോസ്റ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് ടച്ച് ചെയ്താൽ മതി. മാതാജിയുടെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ? കുട്ടികളോട് പറഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും. ഒരു മിനിറ്റ് മോളെ നീനോ ഒന്ന് സഹായിക്കടി. ഇവിടെ വാ. ഈ മാതാജിനെ ഒന്ന് ഹോസ്റ്റ് ആക്കാവോ? അതാ വിഷ്ണുപ്രിയ ഹോസ്റ്റ് ആക്കാനോ? അത് എന്നെ ഹോസ്റ്റ് ആക്കിയിരിക്കുന്നത് തോന്നുന്നവര്. അതാ അതിന് നമുക്കൊന്നും അറിയാണ്ട് മാതാജി പുറത്തേക്ക് പോയപ്പോ അമ്മയോ ഹോസ്റ്റ് ആയി പോയതാണ്. അല്ല അതിനല്ല, വിഷ്ണുപ്രിയ മേക്ക് ഹോസ്റ്റ് ഉണ്ടോ? മേക്ക് ഹോസ്റ്റ്. താങ്ക് യു മോളെ, താങ്ക് യു. ഹരേ കൃഷ്ണ. ശരിയായില്ലേ? ശരിയായി കേട്ടോ. താങ്ക് യു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരി ബോൾ. ഹരേ കൃഷ്ണ. എന്റെ കൃഷ്ണ. ഒന്ന് ഷെയർ ചെയ്യാൻ നോക്കട്ടെ. ഇനി അത് അതിലും വലിയൊരു പണിയാ. എന്താ അറിയില്ല, അതിൽ എനിക്ക് അങ്ങോട്ട് ഷെയർ ചെയ്യാൻ കിട്ടാറില്ല. നോക്കട്ടെ. വെറുതെ സമയം പോവാ. എന്താ അറിയില്ല, ഷെയർ ചെയ്യാൻ പറ്റണില്ലല്ലോ. മാതാജിക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അഞ്ജന മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജിക്ക് എങ്ങനെ ഷെയർ ചെയ്യാൻ പറ്റുമോ? എനിക്കും പറ്റില്ല മാതാജി. ഇപ്പൊ എന്താന്നറിയില്ല, എന്തെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ക്ലാസ്സിൽ എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു അല്ലേ? കഴിഞ്ഞ ക്ലാസ്സിലും പറ്റിയില്ല. തവണയും പറ്റണില്ല എന്ന് തോന്നുന്നു ലക്ഷണം കണ്ടിട്ട്. ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുമോ നമ്മുടെ ഗ്രൂപ്പില്? ഞാൻ ഹോസ്റ്റ് ആക്കാം. ആരുമില്ല? എന്നാ ക്ലാസ് തുടങ്ങാം അല്ലെ? ലേറ്റ് ആക്കണ്ട. ഹരേ കൃഷ്ണ. പക്ഷെ വായിക്കാനായിട്ട് ബുദ്ധിമുട്ടാവില്ലേ? പുസ്തകം ഉള്ളവര് വായിക്കട്ടെ മാതാജി. പുസ്തകം ഉള്ളവര് ഉണ്ടോ ഇത്? പുസ്തകം ഉള്ളവർക്ക് വായിക്കാം, അല്ലാത്തവര് ക്ഷമിക്കുക.
ഇത് പറ്റണില്ല കേട്ടോ. ഹരേ കൃഷ്ണ. എന്തായാലും നമുക്ക് തുടങ്ങാം. ജ്ഞാനതിമിരാന്തസ്യാഞ്ജനശിലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമേ കിന്തദാദിശ്വപദാംഗികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം വജ്ജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണനിതാൻ ശ്രീ വിശാഖാനിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ബോധിനി ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നാമിനെ നമസ്തേ സരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭാത് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗരപ്രമാനന്ദേ ഹരി ഹരി. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് മനസ്സിലാക്കാൻ പോണത് വേദമൂർത്തികളുടെ പ്രാർത്ഥന. അപ്പൊ അവര് വേദങ്ങള് ഭഗവാനെ പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് വേദങ്ങള് ഭഗവാനെ പ്രാർത്ഥിക്കാൻ പറ്റുക? നമ്മുടെ കണ്ണുക്ക് പ്രകാരം വേദങ്ങൾ പുസ്തക രൂപത്തിലാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ വേദങ്ങള് ശരിക്കും രൂപങ്ങളായിരുന്നു. ഓരോ രൂപങ്ങളായിട്ട് തന്നെ ഭഗവാന്റെ രൂപങ്ങളായിട്ട് തന്നെയാണ്, അതായത് വേദ രൂപങ്ങളായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്നിട്ട് അവര് എങ്ങനെയാണ് ഭഗവാനെ പ്രാർത്ഥിച്ചതെന്ന് വെച്ചാല്, ഈ സൃഷ്ടിയുടെ ആരംഭത്തില് ആദ്യം വേദങ്ങൾ ഉണ്ടായി. എന്നിട്ടാണ് ഭഗവാൻ വേദങ്ങള് ബ്രഹ്മാവിന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോ ഈ സൃഷ്ടിയുടെ തന്നെ ലയനത്തിലും ഇതെല്ലാം കൂടെ ഉള്ളിലേക്ക് പോയിട്ട് തിരിച്ച് വരുന്നത് വേദങ്ങള് വരുന്നുണ്ട്. അപ്പൊ അവര് ആദ്യം ഭഗവാനെ സ്തുതിക്കുകയാണ്. ഈ വേദങ്ങളുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ധർമ്മ, അർത്ഥ, കാമ, മോക്ഷം. ഈ 3 ഇതിൽ കൂടെ ചെന്നിട്ട് നമ്മളെ മോക്ഷത്തിലേക്ക് എത്തിക്കുക എന്നാണ് വേദപഠനങ്ങളിൽ കൂടെ നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ സാധാരണ നമ്മളെല്ലാം ചെയ്യണത് ധർമ്മത്തിൽ കൂടെ അർത്ഥം, പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളിൽ അവിടെ നിൽക്കുകയാണ്. പിന്നെ മോക്ഷം എന്നുള്ള ഒരു ഇതിലേക്ക് നമ്മൾ എത്തണില്ല. അപ്പോ ഈ വേദങ്ങളെ ഇവിടെ ഇത് വളരെ കുറച്ച് അധികം ശ്ലോകങ്ങളുണ്ട്. 21ാമത്തെ ശ്ലോകമായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ 87ാമത്തെ അധ്യായത്തില് പരീക്ഷിത്ത് ആദ്യം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് വേദങ്ങൾക്ക് സ്തുതിക്കാൻ പറ്റുക എന്നുള്ളത്. എന്നിട്ട് അതേ ചോദ്യം തന്നെ ഈ പരീക്ഷിത്ത് ചോദിച്ച അതേ ചോദ്യം തന്നെ പണ്ട് നാരദരും ചോദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് എങ്ങനെയാണ് ഭഗവാനെ ഇങ്ങനെ സ്തുതിക്കാൻ പറ്റുക? അപ്പൊ ബദരികാശ്രമത്തിൽ വെച്ചിട്ട് നാരദരും ചോദിക്കുമ്പോ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇതേ ചോദ്യം പണ്ട് സനകാദികൾ ചോദിച്ചിട്ട് അവര് അതിനുള്ള ഉത്തരം കൊടുത്തിട്ടുണ്ട് എന്ന് ശുകദേവ ഗോസ്വാമി ആരോടാണ് പറയാ, പരീക്ഷിത് മഹാരാജാവിനോടും പറയുന്നുണ്ട്, നാരദരോടും ഭഗവാനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ വേദങ്ങൾ എങ്ങനെയാണ് ഭഗവാനെ സ്തുതിച്ചത് എന്നാണ് ഇവിടെ പഠിക്കാൻ പോണത് ഇന്ന്. അതായത് 14 തൊട്ട് 41 വരെയുള്ള ശ്ലോകങ്ങളാണ്. കുറച്ച് വലിയ ശ്ലോകങ്ങളുമാണ്, കുറച്ച് അധികം വലിയ ശ്ലോകങ്ങളാണ്. അപ്പൊ ഇവിടെ നമ്മൾ എന്താ മനസ്സിലാക്കാൻ പോണെന്ന് വെച്ചാൽ സർവ്വവേദങ്ങളും ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നിട്ട് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോ എന്താ പറയാ, എല്ലാ വേദങ്ങളും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? പരബ്രഹ്മത്തിന്. അപ്പൊ ആ പരബ്രഹ്മത്തിനെ സൂചിപ്പിക്കുന്ന ആ വേദങ്ങൾ ഭഗവാനോട് പറയാണ്, ഭഗവാനെ ഈ അജ്ഞാനമായിട്ടുള്ള ആളുകളെല്ലാവരും ഈ സൃഷ്ടിയിൽ വരുന്നത് അജ്ഞാനം, അതായത് അജ്ഞാനം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ബഹിരംഗ ശക്തി. അപ്പൊ ഈ അജ്ഞാനത്തിൽ കിടക്കുമ്പോ ആ അജ്ഞാനത്തിൽ നിന്ന് അങ്ങ് അവരെ മോചിപ്പിക്കണം എന്ന് വേദങ്ങൾ പറയാണ്. അപ്പൊ വേദങ്ങളിലുള്ള കർമ്മകാണ്ഡങ്ങളിൽ കൂടെ ഭഗവാനെ അവർക്ക് നമുക്ക് മനസ്സിലാക്കി, പിന്നെ അവിടെ നിന്ന് ഭഗവാനെ മനസ്സിലാക്കിയിട്ട് വേണം അവർക്ക് മോചനം കിട്ടാനായിട്ട്. അപ്പൊ ഭഗവാൻ അങ്ങനെ അവര് ഭഗവാന് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ട് സ്തുതിക്കുകയാണ്. അപ്പൊ അവര് തന്നെ പറയുന്നുണ്ട്, അങ്ങാണ് എല്ലാ ആദിമ കാരണം, അങ്ങാണ്, അങ്ങിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്, അങ്ങല്ലാണ്ട് വേറെ ഒന്നും തന്നെ ഇല്ല എന്ന് അവരിവിടെ പറയുന്നുണ്ട്.
അങ്ങനെ അതായത് ഈ വേദങ്ങൾ ഉണ്ടാക്കിയതിന്റെ ഉദ്ദേശം തന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന്റെ അതായത് ഈ ഭൗതിക സുഖങ്ങളെ മനസ്സിലാക്കാനും അങ്ങനെ മനസ്സിലാക്കിയിട്ട് സത്കർമ്മങ്ങൾ ചെയ്ത് പുണ്യലോകം അനുഭവിച്ചിട്ട് അവിടെ നിന്ന് നമ്മള് മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് ശരിയായ വേദങ്ങളുടെ ഉദ്ദേശം. അതിനാണ് ഈ വേദസൂക്തങ്ങളായിട്ടും വേദത്തിലുള്ള യജ്ഞഭാഗങ്ങളായിട്ടും എല്ലാം അതിനു വേണ്ടി തന്നിട്ട് വേദങ്ങൾ തന്നെ പറയുന്നുണ്ട് എല്ലാത്തിൻ്റെയും സർവത്തിൻ്റെയും സർവശക്തനായ അങ്ങാണ് എല്ലാത്തിനും ഉള്ളത് എന്ന് വേദങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ വേദങ്ങൾ പഠിക്കണവരെന്താ പറയണത്? വേദങ്ങളിൽ പറഞ്ഞേക്കണത് ബ്രഹ്മം അല്ലെങ്കിൽ പരബ്രഹ്മത്തിനെ കുറിച്ച് പറയുന്നില്ല എന്നും എല്ലാം എന്താ പറയാ മായാവാദം സിദ്ധാന്തത്തിലൊക്കെയാണ് അവർ പറയുക. പക്ഷെ വേദങ്ങൾ സ്വയം ഭഗവാനിട്ട് പൂജിക്കുന്നതും ഭഗവാനെ അവര് സ്തുതിക്കുന്നതായിട്ടാണ് ഭാഗവതത്തിൽ കൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് കിടക്കാം. വേദമൂർത്തികളുടെ പ്രാർത്ഥന. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം 10 അധ്യായം 87 ശ്ലോകം 14 മുതൽ 41 വരെയാണ് ശ്ലോകങ്ങളുള്ളത്. ഇന്ന് നമുക്ക് എത്രത്തോളം എത്താൻ പറ്റും അത്രത്തോളം എത്താം. ദയവ് ചെയ്ത് പുസ്തകങ്ങൾ ഉള്ളവരെ എടുത്തു വയ്ക്കുക. കാരണം എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല, എന്താണെന്നറിയില്ല. നോക്കട്ടെ, അടുത്ത പ്രാവശ്യത്തേക്ക് എനിക്ക് പറ്റുമെന്ന് അറിയില്ല, നോക്കി വെക്കാം. ശ്രീ ശ്രുതയ ഊജു ശ്രുതി അല്ലെ, ശ്രുതിയാണ് വേദങ്ങൾ അല്ലെ, അതാണ് പറയുന്നത്. ശ്രുതയ ഊജു ജയ ജയ ജയ്യജാമജിത ദോഷഗൃഹീത ഗുണാം ത്വമസിയതാത്മനാ സമവരുദ്ധ സമസ്ത ഭഗഃ അഗജഗദോഗ സാമമഖില ശക്ത്യാവബോധകാതേ ക്വചിദ ജയാന്മനാച ചരേ നിഗമഃ. ഹരേ കൃഷ്ണ. ആർക്കാ വായിക്കാൻ പറ്റിയാന്ന് വെച്ചാല്, ആർക്കടെ കയ്യിലൊക്കെ ബുക്കുള്ളതെന്ന് വെച്ചാൽ വായിക്കാമോ? ഹരേ കൃഷ്ണ. ആരാ ബുക്കുള്ള? മാതാജി, അഞ്ജന മാതാജി ബുക്കുണ്ടോ? ഏത് ബുക്കാ മാതാജി? ഹരേ കൃഷ്ണ. ബുക്കില്ല മാതാജി. 10ാമത്തെ സ്കന്ധം ഭാഗവതം. അതുവരെ എത്തിയിട്ടില്ല മാതാജി. ബുക്കൊക്കെ ഉണ്ട്, ഞാൻ അതുവരെ വായിച്ചിട്ടില്ല. ഒന്നൊക്കെ ഉള്ളു, ഒന്നാണെങ്കിൽ എന്റെ 10 ഉണ്ടെങ്കിൽ എടുത്തോളൂ മാതാജി. എടുത്തിട്ട് അത് മാത്രം വായിച്ചോളൂ. അത് കുറച്ച് അടിയിൽ പോണം മാതാജി, തപ്പണം. ഓ, മാദേവി മാതാജിയോ? അഞ്ജന മാതാജി? ബുക്കില്ല മാതാജി. ഹരേ കൃഷ്ണ. അതെയോ? ഉമാദേവി മാതാജിയുടെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലെ? ഞാൻ നോക്കിക്കൊണ്ടിരിക്കുക മാതാജി, നോക്കട്ടെ. മാതാജി 610ാമത്തെ പേജ്, 10ാമത്തെ സ്കന്ധം. പ്രഭുവിന്റെ കയ്യിലുണ്ടോ പ്രഭു ബുക്ക്? ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ആരുടെയും കയ്യിലില്ലേ? മനോപ്രഭു, അനിത മാതാജി? ഇല്ല മാതാജി, ഇല്ല മാതാജി. അപ്പൊ ഞാനെന്നാ വായിക്കട്ടെ, നിങ്ങക്ക് വിരോധമില്ല എന്നുണ്ടെങ്കിൽ കേൾക്കാം അല്ലേ? വായിച്ചു പോട്ടെ. മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി അപ്പൊ വായിക്കാട്ടോ. വിവർത്തനം. വേദങ്ങൾ പറഞ്ഞു, ഹേ അജയ്യനായവനെ, അങ്ങേക്ക് ജയമുണ്ടാവട്ടെ. ആരെയാണ് വേദങ്ങൾ പറയണത്? ഭഗവാനെയാണ് പറയണത്. ഭഗവാനോട് പറയണു അജയ്യൻ, അതായത് ഒരിക്കലും ജനിക്കാത്തവൻ. എല്ലായ്പ്പോഴും ആദിയിലും ഉണ്ടായിരുന്നത് ഭഗവാൻ മാത്രമാണ്. എല്ലാ ഐശ്വര്യങ്ങളും പൂർണ്ണമായി സ്വഭാവേന അങ്ങയിൽ നിറഞ്ഞിരിക്കുന്നു. നമുക്കറിയാം ഷഡ ഐശ്വര്യങ്ങൾ നിറഞ്ഞവനാണ് ഭഗവാൻ. അപ്പോ എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞിരിക്കുന്നു ഇവിടെ വേദങ്ങൾ തന്നെ പറയാണ് ഭഗവാനെ. ബദ്ധാത്മാക്കൾക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നതിനായി പ്രകൃതി ഗുണങ്ങളെ നിയന്ത്രിക്കുന്ന ശാശ്വതമായ മായാശക്തിയെ ദയവായി കീഴ്പ്പെടുത്തിയാലും സർവചരാചരങ്ങളുടെയും ശക്തികളെ ഉണർത്തുന്നവനെ അങ്ങയുടെ ഭൗതികവും ആത്മീയവുമായ ശക്തികളാൽ ലീലയാടുമ്പോൾ വേദങ്ങൾക്ക് ചിലപ്പോൾ അങ്ങയെ തിരിച്ചറിയാനാകുന്നു. അപ്പോ ഇവിടെ വേദങ്ങൾ പറയണത്, വേദങ്ങൾ ഇവിടെ ഈ ഒരൊറ്റ വിവർത്തനത്തിൽ തന്നെ ഫുൾ ഭഗവാനെ കുറിച്ച് വേദങ്ങൾ ഒരു ചെറിയ ഒരു സൂചന നമുക്ക് തരുന്നുണ്ട്. അതായത് ഭഗവാൻ എന്ന് പറയുന്നത് ഷഡൈശ്വര്യങ്ങൾ നിറഞ്ഞതാണെന്നും ഭഗവാന് അന്തരംഗ ശക്തി ബഹിരംഗ ശക്തി എന്ന് പറഞ്ഞ 2 ശക്തികൾ ഉണ്ടെന്നും ഭഗവാന്റെ
ശാശ്വതമായ ശക്തിയെ എല്ലാ ജീവാത്മാക്കളെ കീഴ്പ്പെടുത്തുന്നു. അതുകൊണ്ട് ബദ്ധാത്മാക്കളായ നമ്മളെല്ലാവരും വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കുന്നു. അങ്ങനെ ഈ ബുദ്ധിമുട്ടുകള് പ്രകൃതിയുടെ ഗുണങ്ങളെ കൊണ്ടാണ്, അതായത് പ്രകൃതിയുടെ ഗുണങ്ങള് നമ്മളെ ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ എല്ലാ ദുഃഖങ്ങൾക്കും കാരണം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങ് അവരെ രക്ഷിക്കണം എന്ന് ഭഗവാനോട് വേദങ്ങൾ പറയാണ്. അപ്പൊ ഭഗവാൻ തന്നെ ചോദിക്കുന്നുണ്ട് വേദത്തിനോട്, നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായത് ഞാൻ ഇതിലല്ല എന്ന് എങ്ങനെ മനസ്സിലായി എന്ന് ഭഗവാൻ ചോദിക്കുമ്പോ വേദങ്ങൾ പറയുന്നുണ്ട്, അങ്ങാണ് ആദ്യ പുരുഷൻ, അങ്ങയിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങൊഴികെ ബാക്കിയെല്ലാം മായാശക്തിയിലാണ് പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് മായാശക്തിയിൽ നിന്ന് മോചിപ്പിക്കണം എന്ന് പറയുമ്പോൾ ഭഗവാൻ അവരോട് ചോദിക്കുന്നുണ്ട്, മായാശക്തി എങ്ങനെയാണ് തെറ്റുണ്ടാവണത്? കാരണം മായാശക്തി ശരിയാണല്ലോ, മായാശക്തി അല്ലേ കറക്റ്റ് എന്ന് ചോദിക്കുമ്പോ അവര് പറയണത് മായാശക്തി അങ്ങയുടെ തന്നെ ഇതാണ് അല്ലെ, എന്താ പറയാ, അങ്ങയിൽ നിന്ന് തന്നെ വന്നിട്ടുള്ളതാണ് ആ മായാശക്തി. അപ്പൊ ആ മായാശക്തിക്ക് അങ്ങയൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എല്ലാ ബദ്ധാത്മാക്കളെയും ആ മായാശക്തി പിടിക്കുകയാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത് മായാശക്തി ചെയ്യണത് നല്ല കാര്യങ്ങളാണെന്നാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളെ പോലുള്ള ബദ്ധാത്മാക്കൾക്ക് ഈ ലോകത്ത് സുഖിക്കണം എന്ന് പറയുമ്പോൾ അതിനുവേണ്ടി സൃഷ്ടിച്ച ഈ ഭൗതിക ലോകത്ത് നമുക്ക് എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും തന്നിട്ടുണ്ട്. അപ്പൊ പറയാണ് അതുകൊണ്ട് മായാശക്തി നല്ലതാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അപ്പൊ അടുത്ത ഇതിലെ വേദങ്ങൾ ചോദിക്കുകയാണ്, ഭഗവാനോട് പറയാണ്, ബൃഹദ്ദുബല ബദ്ധമേതവയന്ത്യ അവശേഷതയാ യഥാ ഉദയാസ്തമയോ വികൃതേർമൃതിവാ അവികൃതാത് അത ഋഷയോ ദദുസ്ത്വയി മനോവചനാചരിതം കഥമ യഥാ ഭവന്തി ഭുവി ദത്തപദാനിന്ദ്രണാം. അതായത് വേദങ്ങൾ പറയുന്നു, ഈ കാണപ്പെടുന്ന ലോകം പരമപുരുഷനുമായി ഒന്നാണെന്ന് തിരിച്ചറിയുന്നു. ഈ കാണപ്പെടുന്ന ലോകം പരമപുരുഷനുമായി ഒന്നാണെന്ന് തിരിച്ചറിയുന്നു. കാരണം പരബ്രഹ്മമാണ് എല്ലാത്തിന്റെയും ആത്യന്തികമായ ആധാരം. അപ്പൊ വേദങ്ങൾ തന്നെ പറയാണ്, അങ്ങാണ് എല്ലാത്തിന്റെയും സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്റെ എല്ലാത്തിന്റെയും ആധാരം അങ്ങാണ്. അങ്ങയിൽ നിന്നാണ് ഈ കണ്ട പ്രപഞ്ചങ്ങൾ മുഴുവനും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള ഒരു ഉദാഹരണം എന്താ പറയുന്നതെന്ന് വെച്ചാല്, കളിമണ്ണിൽ നിന്ന് എത്ര തരം വസ്തുക്കൾ ഉണ്ടാക്കിയാലും അവ തിരിച്ച് കളിമണ്ണിൽ ലയിക്കുകയും കളിമണ്ണ് മാറ്റമില്ലാതെ തുടരുന്നത് പോലെ എല്ലാ സൃഷ്ടികളും പരബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭവിച്ച് അതിൽ തന്നെ വിലയം പ്രാപിക്കുമ്പോഴും പരബ്രഹ്മം മാറ്റമില്ലാതെ തുടരുന്നു. നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ് പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. പൂർണ്ണത്തിൽ എത്ര തന്നെ എടുത്താലും പൂർണ്ണം പൂർണ്ണമായി തന്നെ അവശേഷിക്കുന്നു. അപ്പൊ അതേപോലെ തന്നെ പരബ്രഹ്മത്തിൽ നിന്ന് എത്ര ജീവസത്തകള്, എന്തൊക്കെ തരം സൃഷ്ടികള്, എല്ലാ തരത്തിലുള്ള സൃഷ്ടികൾ നടന്നാലും പരബ്രഹ്മം ഒരു തരത്തിലും മാറ്റമില്ലാതെ നിൽക്കുന്നു. എല്ലാം തിരിച്ച്, അതായത് സൃഷ്ടിയുടെ സമയത്ത് എല്ലാം പുറത്തേക്ക് വരുന്നു, ലയനത്തിന്റെ സമയത്ത് എല്ലാം ഉള്ളിലേക്ക് വരുന്നു. അപ്പൊ അവിടെ വരുമ്പോ പറയണു, അതിനാൽ വൈദിക കാലത്ത് ഋഷിമാർ ചിന്തയും വാക്കുകളും പ്രവൃത്തികളും എല്ലാം അങ്ങയിൽ മാത്രം ലക്ഷ്യമാക്കുന്നു. മനുഷ്യർ എവിടെ കാലടി വെച്ചാലും അതവർ വസിക്കുന്ന ഭൂമിയിലല്ലാതെ മറ്റെവിടെയാകാനാണ്. അപ്പൊ അത് വേറൊരു ഉദാഹരണമാണ്. അതായത് നമ്മളൊരു പർവ്വതത്തിന്റെ മുകളിൽ നടന്നാലും മണ്ണിൽ നടന്നാലും വെള്ളത്തിൽ നടന്നാലും നടക്കുന്നത് നമ്മള് ഭൂമിയിലാണ്. അതേപോലെ വേദങ്ങൾ പറയുന്നു, ഋഷിമാരും അതുപോലെയുള്ളവരെല്ലാവരും അങ്ങയെ ഭജിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അങ്ങയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാവരും ലക്ഷ്യമാക്കുന്നത് എന്ന് പറയാണ്. അതായത് ഇവിടെ ഗജേന്ദ്രൻ ഭഗവാനെ പറയുന്നുണ്ട്, നമോ നമസ്തോ അഖില കാരണായ നിഷ്കാരണായ അത്ഭുതകാരനായ എന്നാ പറയുന്നത്. എല്ലാ സൃഷ്ടിക്കും നിദാനമായ അങ്ങയെ വീണ്ടും വീണ്ടും പ്രണമിക്കുന്നു. കാരണം എല്ലാ കാരണങ്ങൾക്കും അചിന്ത്യമായ കാരണം അങ്ങാണ്. ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാദിർ ഗോവിന്ദ സർവകാരണം എന്ന് ബ്രഹ്മാവും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാത്തിന്റെയും കാരണം അങ്ങാണ്. കാരണം അങ്ങയിലാണ് എല്ലാ തരത്തിലുള്ള കഴിവുകൾ, അപരിമേയമായ കഴിവുകൾ ഉള്ളതാണ്. അങ്ങാണ് എല്ലാ ജ്ഞാനത്തിന്റെയും ഉറവിടം. അപ്പൊ അങ്ങയ്ക്ക് എന്തിനെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പൊ
അപ്പൊ അതുകൊണ്ട് അങ്ങയെ പോലെ ആരും ഇല്ല, അങ്ങാണ് പരബ്രഹ്മം. എന്നിട്ട് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ഇതി തവ സുരയസ്ത്രധിപദേ അഖില ലോക മലക്ഷപണ കഥാമൃതാബ്ധി അവഗാഹ്യതവാംസി ജഹുഃ കിമുദ പുനഃ സ്വധാമ വിദുദാശയ കാലഗുണാഃ പരമഭജന്തിയേ പദമജസ്ര സുഖാനുഭവം. അതിനാൽ വിവർത്തനം, അതിനാൽ ഹേ ത്രിലോകനാഥ, ബുദ്ധിമാന്മാർ പ്രപഞ്ച കന്മഷങ്ങളെ നശിപ്പിക്കുന്ന അങ്ങയുടെ കഥാമൃത സമുദ്രത്തിൽ ആഴത്തിൽ മുങ്ങി എല്ലാ താപങ്ങളെയും കൈവെടിയുന്നു. അപ്പോൾ പിന്നെ ഹേ പരമോത്കൃഷ്ട, ആത്മീയ ബലത്താൽ മനസ്സിലെ ദുശീലങ്ങളെ അകറ്റി സമയബന്ധനത്തിൽ നിന്ന് മോചിതരായി അങ്ങയുടെ യഥാർത്ഥ സ്വരൂപത്തെ ഭജിക്കാൻ കഴിയുന്നവരും അതിൽ നിരന്തരമായ പരമാനന്ദം അനുഭവിക്കുന്നവരുമായ വ്യക്തികളുടെ കാര്യം പറയാനുണ്ടോ? അപ്പം ഇവിടെ വേദങ്ങള് ഒരു ഇത് പറഞ്ഞു തരികയാണ് നമുക്ക്. അതായത് ഭഗവാന്റെ എന്താ പറയണതെന്ന് വെച്ചാല് എല്ലാ വിഷമങ്ങളും എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും നമ്മളിൽ നിന്ന് അകന്നു പോണതിന് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, ഭഗവാന്റെ കഥാമൃതമായ ആ സമുദ്രത്തില് നമ്മള് മുങ്ങി താഴുകയാണെങ്കിൽ എല്ലാ തരത്തിലുള്ള കന്മഷങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോകും. കാരണം നമ്മൾ എപ്പോഴും ഭഗവാനെ കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മള് വേറൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. അപ്പോൾ പിന്നെ പറയാണ്, പരമോത്കൃഷ്ടമായ ആത്മീയ ബലത്താൽ ഇപ്പൊ സാധാരണ ജനങ്ങൾ പോലും ഭഗവാനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ എല്ലാ ദുഃഖങ്ങളും മാറുന്നുണ്ടെങ്കിൽ എല്ലാ തരത്തിലുള്ള ഈ ഇതിൽ നിന്നും വൈദിക സാധന അനുസരിച്ചിട്ട് പ്രവർത്തിച്ച് എല്ലാ തരത്തിലുള്ള നിയമങ്ങളും യമനിയമങ്ങളും എല്ലാം പാലിച്ച് ഭഗവാനെ തന്നെ വിചാരിക്കുന്നവരുടെ അനുഭവിക്കുന്ന പരമാനന്ദം, അതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ് ഭഗവാനോട്. പിന്നെ ഭഗവാനോട് പറയുകയാണ് അവര് വേദങ്ങൾ സ്ഥിതിയിട്ട് പറയുന്നു. ധൃതയ, അടുത്ത ശ്ലോകം, ധൃതയ ഇവ ശ്വസ്യന്ത അസുഭൃതോ യതിതേനുവിധ മഹദഹ മാധയദോണ്ടമസൃജൻ യദനുഗ്രഹത പുരുഷവിദോന്വയോത്ര ചരമോന്നയമാദിഷു യഃ സദസദപരം ത്വമധ യഥേഷ്വവശേഷാമൃതം. അപ്പൊ പറയണു അവശേഷ ഋതം, അതായത് അങ്ങയുടെ വിശ്വസ്താനുചരന്മാരായി മാറുന്നുണ്ടെങ്കിൽ മാത്രമേ ശ്വാസോച്ഛ്വാസം ചെയ്ത് ജീവിക്കുന്നവർ വാസ്തവത്തിൽ ജീവിക്കുന്നുള്ളൂ. അല്ലാത്തവരുടെ ശ്വസനം ഉലയുടേതുപോലെയാണ്. മഹത്വത്വം, അഹങ്കാരം മുതലായ മൂലകങ്ങൾക്ക് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് അങ്ങയുടെ കരുണ മൂലമാണ്. അന്നമയ തുടങ്ങിയ പഞ്ചകോശങ്ങളിൽ അങ്ങാണ് പരമമായത്. ജീവാത്മാവിനോടൊപ്പം ഭൗതികാവരണങ്ങൾക്കുള്ളിൽ കടന്നു ചെന്ന് അവൻ കൈക്കൊള്ളുന്ന അതേ രൂപങ്ങൾ അങ്ങും കൈക്കൊള്ളുന്നു. സ്ഥൂല സൂക്ഷ്മ രൂപങ്ങളിലുള്ള ഭൗതിക സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തനായ അങ്ങ് അവയുടെ ആധാരമായ യാഥാർത്ഥ്യമാണ്. ഭയങ്കര ഫിലോസഫിയാണ് ഈ വേദമൂർത്തികളുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. കുറെ നമ്മളിപ്പോ പഠിച്ചതിന്റെ തന്നെ ഒരു ശരിക്കൊരു ചെറിയ രൂപം എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കധികം വലിയ പറയുന്നുണ്ട്. അതായത് ഇവിടെ പറയണത് എന്താന്ന് വെച്ചാല് നമ്മളെല്ലാവരും ശ്വസിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഓരോ ശ്വാസോച്ഛ്വാസത്തിലും ഭഗവാന്റെ പേര് അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാണ്ട് നമ്മള് ശ്വസിക്കുമ്പോ വേദങ്ങൾ എന്താ പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കൊല്ലന്റെ ആല കണ്ടിട്ടുണ്ടാവും അല്ലെ? കൊല്ലന്റെ ഊലയില് എങ്ങനെയാ ഉണ്ടാവാം? അതിങ്ങനെ അടിക്കുമ്പോ ഒരു ശബ്ദം ഉണ്ടാവും, ശ്വാസം എടുക്കണ പോലത്തെ ഒരു ശബ്ദം ഉണ്ടാവും. ആ ശബ്ദം അത് ശരിക്കുള്ള ശ്വാസമല്ല. അപ്പൊ അതേപോലെയുള്ളൂ ഭൗതികതയില് വെറുതെ ഭഗവാനെ അറിയാണ്ട് ശ്വസിക്കുന്നവര് എന്ന് പറയാണ്. എന്നിട്ട് പറയണു, അഹങ്കാരം മുതലായ മൂലകങ്ങൾക്ക് ബ്രഹ്മാണ്ടത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് അങ്ങയുടെ കരുണ മൂലമാണ്. നമുക്കറിയാം, അവ്യക്ത രൂപത്തിലുണ്ടായിരുന്നതിന് മഹത്വത്വത്തില് എല്ലാ ഭൗതിക മൂലകങ്ങളും നിറഞ്ഞപ്പോഴും അതിന് ചലിക്കാൻ സാധിച്ചില്ല. അപ്പോ ആ ഹിരണ്യ അണ്ഡത്തിലേക്ക് കാരണോദകശായി വിഷ്ണു കാരണോദക സമുദ്രത്തില് വന്നപ്പോഴാണ് അതിന് ചലനം ഉണ്ടായത്. അതെങ്ങനെ ചലിച്ചു എന്നാ പറയണത്?
അതായത് പഞ്ചകോശങ്ങളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അന്നമയ കോശം, മനോമയം, വിജ്ഞാനമയം, അന്നമയം, പ്രാണമയം, അന്നമയം, മനോമയം, പ്രാണമയം, വിജ്ഞാനമയം, ആനന്ദമയം. അപ്പൊ ഈ 5 കോശങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഉയർന്നത് ആനന്ദമയ കോശമാണ്. അതായത് അതാണ് ഭഗവാനെ അറിയുന്ന ആ ഒരു അവസ്ഥ. അപ്പോ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അന്നമയ തുടങ്ങിയ കോശങ്ങളിൽ അങ്ങാണ് പരമമായത്. അപ്പൊ ഈ എല്ലാ കോശങ്ങളും എന്ന് പറയുന്നത് അന്നമയവും മനോമയം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൗതിക തലത്തിലാണ്. പിന്നെ അതിന് കുറച്ച് ഉയരുമ്പോഴാണ് പ്രാണമയമായിട്ട് ആ പ്രാണന്റെ ആ ഇതില് വരുമ്പോ ആ സൂക്ഷ്മമായതിലേക്ക് വരുന്നു. പിന്നെ അത് ജ്ഞാനത്തിൽ കൂടെ വരുന്നിട്ട് ആ ജ്ഞാനത്തിൽ കൂടെ എപ്പോഴാണോ ഭഗവാനെ അറിയുന്നത് അപ്പോൾ മാത്രമാണ് നമുക്ക് ശരിയായിട്ടുള്ള ആ ആനന്ദം കിട്ടുന്നത്. ഈ 5 കോശങ്ങളിലും ഏറ്റവും പരമമായത് ഭഗവാനെ അറിയുന്ന ആ ആനന്ദമയ കോശമായിട്ടാണ് ഇവിടെ വേദങ്ങൾ പറയാണ്. എന്നിട്ട് പറയുന്നു ജീവാത്മാവിനോടൊപ്പം ഭൗതികാഭരണങ്ങൾക്കുള്ളിൽ കടന്ന്. അപ്പൊ നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് അതായത് ജീവാത്മാവും ഭഗവാൻ പരമാത്മാവ് രൂപേണ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലുണ്ട്. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് ജീവാത്മാവ് അണുവാണെന്നും ഭഗവാൻ വിഭുവാണെന്നും ഭഗവാൻ എല്ലാ ശരീരങ്ങളിലും ഉണ്ട്, ജീവാത്മാവിന് അവന്റെ സ്വന്തം ശരീരം മാത്രമേ അറിയുള്ളൂ എന്നുള്ളതെല്ലാം നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുള്ളതാണ്. അതേ ഇത് തന്നെയാണ് പ്രഭുപാദ നമുക്ക് ഇവിടുത്തെ വിവർത്തനത്തിന് പറഞ്ഞു തരുന്നത്. സ്ഥൂല സൂക്ഷ്മ രൂപങ്ങളിലുള്ള ഭൗതിക സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തനായ അങ്ങ്. അപ്പൊ ഭഗവാൻ സ്ഥൂല ശരീരവും വേണ്ട, സൂക്ഷ്മ ശരീരവും അല്ല. ഭഗവാൻ അതീന്ദ്രിയമാണ്, സച്ചിദാനന്ദ സ്വരൂപനാണ്. അപ്പൊ അങ്ങാണ് എല്ലാത്തിന്റെയും ആധാരം. ഇപ്പൊ നേരത്തെ പറഞ്ഞു എല്ലാത്തിന്റെയും കാരണം അങ്ങാണെന്ന് പറഞ്ഞ പോലെ എല്ലാത്തിന്റെയും ആധാരം അങ്ങാണ്. ശ്വേതാശ്വരോപനിഷത്തില് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ട് നിത്യോ നിത്യാനം ചേതനാനാം ഏകോ ബഹൂനാം യോ വിദദാതി കാമാൻ. പലതിലും ഒന്നായി കാണുന്നത് നിത്യമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ളത് അങ്ങാണ് എന്ന് നമ്മൾ അവിടെയും പഠിച്ചിട്ടുണ്ട്. പിന്നെ ഭഗവാൻ തന്നെ പറയുന്നുണ്ട് മയാധ്യക്ഷണ പ്രവൃത്തി ശ്രൂയദേശ ചരാചരം ഹേതുനാനേന, അതായത് ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. എല്ലാ പ്രകൃതിയിലുള്ള സകല ജീവജാലങ്ങളും എന്റെ അധ്യക്ഷതയിലാണ് ഇവിടെ ചലിക്കുന്നതെന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി 19ാമത്തെ ശ്ലോകത്തിൽ പറയാണ് സുഹൃത വിചിത്രയോനിഷു വിശന്നിവ ഹേതുതയാ തരതമതശ്ച കാശ്യനലവത് സ്വഹൃദാനുകൃതി അഥ വിദധാസ്വമനുഷ്യ വിദഗ്ധം തവ ധാമസമം വിരജതിയോനു യദ്യ വിഭന്ന അഭിപന്യവ ഏകരസം. ഇതിത്തിരി പാടുള്ളതാണ് കേട്ടോ. അത്രയും ഭയങ്കര വലിയ ശ്ലോകങ്ങളാണിത്. അപ്പൊ ഇതില് വിവർത്തനത്തിൽ പറയാണ് അങ്ങ് സൃഷ്ടിച്ച വിവിധങ്ങളായ ജീവജാലങ്ങളിൽ പ്രവേശിച്ച് അവയെ പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിച്ചുകൊണ്ട് ഉച്ച നീച ഭേദങ്ങളോടെ കാണപ്പെടുന്ന പ്രതീതി നൽകുന്നു. അപ്പൊ ഇവിടെ പറയണത് എന്താ വെച്ചാൽ എല്ലാ ജീവജാലങ്ങളും വന്നത് അങ്ങയിൽ നിന്ന് തന്നെയാണ്. പക്ഷെ നമുക്കറിയാം എല്ലാവരും ഒരുപോലെയല്ല, ഓരോരുത്തരും ഓരോ തരത്തിലാണ് അല്ലെ. അങ്ങനെ കാഴ്ചയുണ്ട്, അതായത് ചില ഉച്ചനീചങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്കറിയാം നമ്മുടെ മനുഷ്യര് തന്നെ എല്ലാവരും ഒരേപോലെയല്ല, പലരും പലതരത്തിലാണ്. അപ്പോ അത് എന്തുകൊണ്ടാണെന്നാണ് പറഞ്ഞതെന്ന് വെച്ചാൽ അഗ്നി താൻ ദഹിപ്പിക്കുന്ന വസ്തുക്കളുടെ ആകൃതിയിൽ കാണപ്പെടുന്നത് പോലെയാണ്. അപ്പൊ ഭഗവാൻ അഗ്നിയിൽ നമ്മൾ എന്ത് സാധനം കൊണ്ടിട്ടാലും ഈ പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും മഹത്തമായിട്ടുള്ളത് അഗ്നിയാവാൻ കാരണം ഏത് സാധനം നല്ലതിട്ടാലും ചീത്തയിട്ടാലും ഇപ്പൊ വെള്ളത്തിൽ നമ്മൾ വെള്ളം ഒരു നീല കളറ് കലക്കിയാൽ ആ വെള്ളം നീല കളറായി. അതേസമയം വായുവില് ചീത്ത ഒരു വശത്തു കൂടെ പോയാൽ ആ വായുവിന് ആ ചീത്ത മണം പിടിക്കും. നല്ല അഗ്നിയില് ചീത്തതിട്ടാലും നല്ലതിട്ടാലും ഒരേപോലെ തന്നെ കത്തും. അഗ്നിക്ക് അതിനെ ഭസ്മമാക്കുക എന്നുള്ള പണിയുള്ളൂ, വേറെ ഒന്നുമില്ല. അഗ്നിയിലൊന്നും അശുദ്ധിയില്ല, എല്ലാം ശുദ്ധമാവുകയാണ്. അതേപോലെ തന്നെ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും നിറഞ്ഞു നിൽക്കാണ്. നമ്മളുടെ പ്രവൃത്തി മൂലം നമ്മൾ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ആ ഭേദഭാവങ്ങള് ഭഗവാനെ ബാധിക്കുന്നില്ല. നല്ലവനായാലും കെട്ടവനായാലും ജന്തുക്കളായാലും പശു ആയാലും ആടായാലും അണുവായാലും വിഭു ആയാലും ബ്രഹ്മാവായാലും എല്ലാ ജീവജാലങ്ങളിലും ഭഗവാൻ ഒരേപോലെ തന്നെ നിറഞ്ഞു നിൽക്കുന്നു. അതിനാൽ അവികലമായ ബുദ്ധിയുള്ളവരും ഭൗതികാസക്തികൾ വിട്ടൊഴിഞ്ഞവരുമായ വ്യക്തികൾ അനിത്യങ്ങളായ ജീവസ്വരൂപങ്ങളിൽ വെച്ച്
സമവും മാറ്റമില്ലാത്തതുമായ അങ്ങയുടെ സ്വരൂപത്തെ നിത്യമായ യാഥാർത്ഥ്യമായി തിരിച്ചറിയുന്നു. അപ്പൊ എങ്ങനെയാണോ അഗ്നിയിലെ എല്ലാ ദഹിക്കുമ്പോഴും അഗ്നി ശുദ്ധമായിട്ടിരിക്കുന്നത് പോലെ തന്നെ എല്ലാ ജീവജാലങ്ങളിലും ഇരിക്കുന്ന ഭഗവാനും യാതൊരു തരത്തിലുള്ള വ്യത്യാസങ്ങളും ഇല്ല എന്നും ഭഗവാൻ എപ്പോഴും അനിത്യനായിട്ട് എല്ലാ ജീവസ്വരൂപങ്ങളിലും മാറ്റമില്ലാതെ പിന്തുടരുന്നു, അല്ലെ മാറ്റമില്ലാതെ നിലനിൽക്കുന്നു എന്ന് എന്താ പറയണത്, അങ്ങേ അറിയണം. അതായത് എല്ലാവർക്കും അറിയില്ല എന്നാ പറയണത്. നമ്മളൊക്കെ ചോദിക്കില്ല എന്താ ഭഗവാൻ ഇങ്ങനെ എല്ലാവർക്കും ഒരേപോലെ തരാത്ത എന്താ എന്ന് ചോദിക്കണതിനാണ് ഇവിടെ ഉത്തരം ഉണ്ട്. നമുക്ക് എല്ലാത്തിലും ഭഗവാൻ ഒരു ഭേദഭാവം ഇല്ല. നമ്മളില് ആ ത്രിഗുണങ്ങൾക്കനുസരിച്ചിട്ടാണ് ആ വ്യക്തികൾക്ക് ഉണ്ടാവണത് ഭേദഭാവങ്ങൾ എന്നാണ്. അതായത് ശതാശുരോപനിഷത്തിലുള്ള വേറൊരു മന്ത്രമുണ്ട്, ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ സർവവ്യാപി സർവഭൂതാന്തരാത്മാ കർമാധ്യക്ഷ സർവഭൂതാധിവാസ സാക്ഷി ചേത കേവലോ നിർഗുണശ്ച. എല്ലാത്തിലും എല്ലാ സൃഷ്ടികളിലും ഏകനായ പരമപുരുഷൻ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുണ്ട് അല്ലെ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അത് നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചിട്ടുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, എല്ലാവരുടെയും ഹൃദയത്തില് ഞാൻ ഇരിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ഈശ്വര സർവഭൂതാനാം ഹൃദയേശ അർജുന തിഷ്ഠതി എന്ന് ഭഗവത്ഗീതയിൽ പറഞ്ഞതിൽ തന്നെ വേറൊരു ഭാവത്തിലാണ് ഇത് പറയുന്നത്. എല്ലാ ജീവജാലങ്ങളിലും ഉള്ളില് ഭഗവാൻ ഉണ്ട്. ആ ഭഗവാൻ എന്താണ് പറയുന്നത്, നിർഗുണനായിട്ടിരിക്കണമെന്ന്. ഒന്നിലും പെടാണ്ട് ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്. എന്നാൽ ഒന്നിലും പെടാണ്ട് എന്നാൽ എല്ലാത്തിലും അങ്ങനെ സാക്ഷിയായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുമുണ്ട് എന്ന് പറയണം. എന്നിട്ട് അടുത്ത 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സ്വഹൃതപുരേഷ്വമിഭി സ്വഹൃതപുരേഷ്വമീഷ്വ ബഹിരന്തര സംവരണം തവ പുരുഷം വദന്ത്യഖില ശക്തി ധൃതോംശകൃതം ഇതി നൃഗതിം വിവിച്യ കവയോ നിഗമാവനം ഭവത ഉപാസതേന്ദ്രിഭവം അഭവം ഭുവി വിശ്വസിതാ. കൃഷ്ണ. പിന്നെ ഭഗവാൻ ഇവിടെ പറയാണ്, സ്വന്തം കർമ്മത്താൽ താൻ നേടിയ ഭൗതിക ശരീരത്തിൽ വസിക്കുമ്പോഴും ജീവാത്മാവ് സ്ഥൂലവും സൂക്ഷ്മവുമായ വസ്തുക്കളാൽ മറയ്ക്കപ്പെടുന്നില്ല. ഇത് വേദങ്ങൾ വർണ്ണിക്കും പോലെ അവൻ സർവശക്തനായ അങ്ങയുടെ അംശമായതുകൊണ്ടാണ്. ഇതാണ് ജീവാത്മാവിന്റെ അവസ്ഥയെന്ന് മനസ്സിലാക്കിയ വിദ്വാൻമാരായ മുനികൾ വിശ്വാസമുറപ്പിക്കുകയും ഈ ലോകത്തിലെ വൈദിക യാഗങ്ങളൊക്കെ സമർപ്പിക്കപ്പെടുന്നു. മുക്തി സ്രോതസ്സായ അങ്ങയുടെ ആ പാതാരവിന്ദങ്ങളെ ഭുജിക്കുകയും ചെയ്യുന്നു. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ട് നമ്മള് നേടിയെടുത്തിട്ടുള്ള ഈ ശരീരം, ഈ ഭൗതിക ശരീരത്തിലെ ഭഗവാൻ വസിക്കണ പോലെ തന്നെ ജീവാത്മാവും സ്ഥൂലം സൂക്ഷ്മമായ വസ്തുക്കളാൽ മറയ്ക്കപ്പെടുന്നില്ല. അത് വേദങ്ങൾ വർണ്ണിക്കുന്നത് പോലെ അവൻ സർവശക്തനായ അങ്ങയുടെ അംശമായതുകൊണ്ടാണ്. അപ്പം വേദങ്ങളില് നമുക്കറിയാം ഭഗവാൻ, വേദങ്ങളിൽ കൂടെ അല്ലെങ്കിൽ ഭഗവത്ഗീതയിലെ കൂടെയൊക്കെ നമ്മളെ അറിയാം ഭഗവാന്റെ അംശമാണ് ജീവാത്മാക്കളെന്ന്. അപ്പൊ എല്ലാ ശരീരങ്ങളിലും ജീവാത്മാവ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ശരീരം നിലനിൽക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഇതെല്ലാവർക്കും അറിയാം, ആത്മാവ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ ഈ ആത്മാവ് അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ഭജിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ അവർക്ക് ഒരു മുക്തി, അല്ലെങ്കിൽ അവർ ഈ മായയിൽ നിന്നെല്ലാം രക്ഷപ്പെടുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ വേദങ്ങൾ പറഞ്ഞു വരുന്നത്. ഇവരെ വേദങ്ങൾ വേണ്ട വിധത്തിൽ അറിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഭഗവാനെ ഈ ഭവസാഗരത്തിൽ നിന്ന് അവർക്ക് മുക്തി കിട്ടുള്ളൂ. അതാണ് പറയുന്നത്. ഇനി അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ദുരവഗമാത്മ തത്വനിഗമയാ തവാത്തതനോശ്ചരിത മഹാമൃതാബ്ധി പരിവർത്ത പരിശ്രമണാഹ ന പരിരശന്തി കേചിത് അപവർഗമീശ്വരാതേ ചരണസരോജഹംസകുല സംഘ വിസൃഷ്ടഗൃഹാഹ. ഭഗവാനെ ചില ഭാഗ്യവാന്മാർ അഗാധമായ ആത്മതത്വത്തെ പ്രചരിപ്പിക്കാനായി അങ്ങ് സ്വീകരിച്ച വിവിധ രൂപങ്ങളിൽ അങ്ങ് അഭിനയിച്ച ലീലകളുടെ അമൃതസാഗരത്തിൽ മുങ്ങി ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് ആശ്വാസം നേടിയിട്ടുണ്ട്. അങ്ങയുടെ പാതാരവിന്ദങ്ങളിൽ അരയന്നങ്ങളെ പോലെ രമിക്കുന്ന ഭക്തസംഘങ്ങളുമായുള്ള സംസർഗത്താൽ
മോക്ഷത്തോട് പോലും താല്പര്യഹീനരായി തീർന്ന ഈ ദുർലഭാത്മാക്കൾ വീടും കുടുംബവും നൽകുന്ന സുഖത്തെ ഉപേക്ഷിക്കുന്നു. ഇവിടെ ഭഗവാൻ നമ്മൾക്ക് മുക്താത്മാക്കളെ കുറിച്ച് പറഞ്ഞു തരികയാണ് ഇവിടെ പ്രഭുപാദ. അതായത് വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആളുകൾ എന്താ ചെയ്യണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വലിയ വലിയ എന്താ പറയാ സതതം കീർത്തയന്തോമാമേതന്തശ്ച ദൃഢവ്രത എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുള്ളത്. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ വലിയ സാഗരത്തില് ഊളിയിടുന്ന സ്രാവുകളെ പോലെയാണ്. അതായത് അതിങ്ങനെ ഭഗവാന്റെ ആ ഭക്തിയാവുന്ന അമൃതിൽ കുടിച്ച് നടക്കുകയാണ് അവര്. അപ്പൊ അങ്ങനെയുള്ള ആ ആൾക്കാര് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലുള്ള അരണ്യങ്ങളെ പോലെയാണ്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലെ അഭയം പ്രാപിച്ചാൽ എല്ലാവർക്കും രക്ഷയാണ്. അത് ആരെ പറ്റിയാ പറയണെന്ന് വെച്ചാൽ മുക്താത്മാക്കളായിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ച് പറയാണ്. അങ്ങനെ ആ പരിശുദ്ധ ഭക്തന്മാര് ഭഗവാനിൽ അഭയം പ്രാപിച്ചു കഴിഞ്ഞാൽ, ആ പൂർണ്ണമായിട്ടുള്ള ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ സേവിച്ചു കഴിഞ്ഞാൽ അവർക്ക് മുക്തി പോലും വേണ്ട. ഇപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത് അല്ലെ, ഭക്തന്മാര് മുക്തി പോലും ആഗ്രഹിക്കില്ല, ഭഗവാനുള്ള സേവനം മാത്രം മതി അവർക്ക്. അങ്ങനെ ഭഗവാനെ സേവിക്കുമ്പോൾ അവരുടെ കുടുംബത്തിനെ കുറിച്ച് പോലും ചിന്തിക്കുകയാണ്. കാരണം ഒന്നും വേണ്ടാത്തവർക്ക് പിന്നെ എന്ത് കുടുംബം? അവരെല്ലാം ഭഗവാനിൽ തന്നെ, ഭഗവാന്റെ ഗുണ ലീലകളിൽ മാത്രം ഇരുന്നിട്ട്, ഭഗവാന്റെ കഥകൾ മാത്രം കേട്ട്, ഭഗവാന്റെ ഭഗവാന്റെ ലീലകൾ മാത്രം കേട്ട് എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ച് ആ അമൃതാണ്, അത് അവർക്ക് അമൃതാണ്. അപ്പൊ ആ അമൃത സാഗരത്തിൽ മുങ്ങിയാൽ ആശ്വാസം, സന്തോഷം കിട്ടുന്ന പറയുന്നത്. അങ്ങനെ ആ അമൃതത്തിൽ നിന്ന് ഒരു തുള്ളി അമൃതെങ്കിലും കുടിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുടെ എല്ലാ ഭൗതിക അഭിലാഷങ്ങളും നശിച്ചു പോകും. അങ്ങനെയുള്ള ആ ഭക്തന്മാര് ഒരിക്കലും വേറെ ഒന്നും തന്നെ ആഗ്രഹിക്കുന്നില്ല. അവർക്കെല്ലാം അങ്ങയുടെ ആ അങ്ങയാകുന്ന അമൃതത്തിനെ മാത്രം പാനം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. ഇവിടുത്തെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, ത്വദനുപദം കുലായമിതമാത്മസുഹൃത് പ്രിയവചരതി തഥോന്മുഖേ ത്വയി ഹിതേ പ്രിയ ആത്മനീച്ച നബദ രമന്യഹോ അസദുപാസനായാത്മ ഹനോ യദനുഷയാ ഭ്രമന്ത്യരുഭയേ കുശരീരവൃത. ഇവിടെ പറയണു കുശരീരവൃത, അധമമായ ശരീരങ്ങളെ വഹിക്കുന്ന, അതായത് അങ്ങയുടെ ഭക്തിയുടെ സേവനത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ ഈ മനുഷ്യ ശരീരം സത്തായും സുഹൃത്തായും പ്രിയനായും ഭവിക്കും. പക്ഷെ ബദ്ധാത്മാക്കളോട് ഏറ്റവും കാരുണ്യമുള്ളവനും എല്ലാവിധത്തിലും സ്നേഹപൂർവം സഹായിക്കുന്നവനും ആണെങ്കിലും അവയുടെ യഥാർത്ഥ ആത്മാവായ അങ്ങയിൽ പ്രീതിപ്പെടുന്നതിൽ നിർഭാഗ്യവശാൽ ആളുകൾ പൊതുവെ വിമുഖരാണ്. പകരം മായയെ ഉപാസിച്ച് അവർ ആത്മഘാതകരായി തീരുന്നു. കഷ്ടം, അവരുടെ അസദുപാസനയിൽ നിരന്തരം വിജയം പ്രതീക്ഷിക്കുകയാൽ അവർ വിവിധ തരം അധമ ശരീരങ്ങൾ സ്വീകരിച്ച് മഹാഭയദായകമായ ഈ ലോകത്തിൽ അവർ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഇവിടെ നേരത്തെ പരിശുദ്ധ ഭക്തന്മാരെ കുറിച്ച് ഭഗവാൻ പറഞ്ഞിട്ട് ഇവിടെ ഭഗവാൻ പറയാണ്, അങ്ങനത്തെ ഒരു അങ്ങനെ ഇവിടെ പറയണത് എന്താന്ന് വെച്ചാൽ ശ്രുതികളാണ് പറയണത്. അതായത് എല്ലാവർക്കും അത് സാധിക്കില്ലാണ്. അവർക്ക് ഈ മായയിൽ നിന്ന് കിട്ടുന്ന സുഖങ്ങൾ മതി. അപ്പൊ അവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ മായയാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് ചിന്തിച്ചുകൊണ്ട് അങ്ങയുടെ പാതാരവിന്ദങ്ങളിലുള്ള ആ അമൃതിനെ നുകരാണ്ട് അവരെ മായയെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അവർക്ക് അധമമായ ശരീരങ്ങളെ വരെ സ്വീകരിക്കേണ്ടി വരും. അപ്പൊ ഓരോരുത്തരും അവരവരുടെ കർമ്മങ്ങളനുസരിച്ചിട്ടുള്ള ശരീരത്തിലാണെന്ന് നേരത്തെ പറഞ്ഞു ഭഗവാൻ. അതിലിരിക്കുമ്പോൾ അവര് ചെയ്യുന്ന തെറ്റുകളെ കുറിച്ചൊന്നും അവരറിയുന്നില്ല. എന്നാൽ ഭഗവാൻ അതിലും യാതൊരു തരത്തിലുള്ള പക്ഷഭേദം കാണിക്കുന്നില്ല. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മൾ അങ്ങനെ ചെയ്യണത് എന്നിട്ട് പറയാണ്, നമ്മൾ ചെയ്യുന്ന ഓരോന്നിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങളിൽ വരുമ്പോ പരിശുദ്ധ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവര് ആ പാതാരവിന്ദങ്ങളിലെ അമൃത് നുകരാണ്ട് മായയാവുന്ന അമൃതിനെ സ്വീകരിച്ചുകൊണ്ട് ഈ ശരീരത്തില് ഇരുന്നു കൊണ്ട് ഈ ബദ്ധാത്മാവായിട്ട് അവര് ഈ ജനന മൃത്യു അല്ലെ
അതിലേക്ക് വരുന്നു. ജന്മമൃത്യു ജരാവ്യാധി അവര് പെട്ടുപോവാണ്. കാരണം അവർക്ക് ഒരിക്കലും ഭഗവാന്റെ അമൃതിൽ നിന്ന് വരാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ മാത്രം നമ്മൾ ആശ്രയിക്കുകയാണെങ്കിലാണ് നമുക്കൊരു നല്ല ഭഗവാനെ ഭജിക്കുന്ന ഒരു മനുഷ്യ ജന്മത്തിന് കിട്ടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ആ മനുഷ്യ ജന്മം കിട്ടില്ല. അടുത്ത ശ്ലോകം പറയുന്നു, നിഭൃതമരുണ്ണനോക്ഷദൃഢയോഗയുജോ ഹൃദി യന്മുനയ ഉപാസതേ തദരയോപി യയുസ്മരണാത് സ്ത്രിയ ഉരഗേന്ദ്ര ഭോഗഭുജദണ്ഡ വിഷക്തധിയോ വയമവിദേ സമൃദൃശോംഘ്രി സരോജസുധാഹ. വിവർത്തനം: ശ്വാസവും മനസ്സും ഇന്ദ്രിയങ്ങളും അടക്കി സദാ യോഗനിഷ്ഠരായ മുനികൾ എത്തിച്ചേരുന്ന അതേ പരമസത്യത്തിൽ തന്നെയാണ് സദാ ഹരിയെ പറ്റി ചിന്തിക്കുന്ന ശത്രുക്കളും എത്തിച്ചേരുന്നത്. സർപ്പങ്ങളെ പോലെയുള്ള ശക്തങ്ങളായ അങ്ങയുടെ കൈകളോടുള്ള പ്രേമപൂർണമായ ആകർഷണം മൂലം ഭഗവാന്റെ സഖിമാർ ആസ്വദിക്കുന്ന പാതാരവിന്ദസുത തന്നെയാണ് അങ്ങയെ എങ്ങും നിറഞ്ഞിരിക്കുന്നവനായി കാണുന്ന ശ്രുതികളായ ഞങ്ങളും നേടുന്നത്. കാരണം അങ്ങ് അവയുടെയും ഞങ്ങളുടെയും ഒരേപോലെ വീക്ഷിക്കുന്നു, അവരെയും ഞങ്ങളെയും ഒരേപോലെ വീക്ഷിക്കുന്നു. അപ്പം ഇവിടെ വേദങ്ങൾ പറയുന്നു, അതായത് ഭഗവാനെ നമ്മൾ പലതരത്തിലും ഭഗവാനെ നമുക്ക് ഭജിക്കാൻ പറ്റും. ശത്രുഭാവത്തിലും മിത്രഭാവത്തിലും സ്നേഹത്തിലും ദേഷ്യത്തിലും വാത്സല്യത്തിലും പല രസങ്ങൾ, 12 രസങ്ങളുണ്ട്. അതിൽ മുഖ്യമായ 5 രസങ്ങൾ നമ്മൾ പറയാറുണ്ട്, അല്ലാണ്ടും 7 രസങ്ങളുണ്ട്. ഈ എല്ലാ രസങ്ങളിലും കൂടിയും നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുമ്പോൾ ആ ഭഗവാനെ ദേഷ്യത്തോട്, ഇപ്പൊ കംസനൊക്കെ ഇതായിരുന്നു, ഭഗവാനോട് ഒരു വൈരാഗ്യമായിരുന്നു അല്ലെ കംസൻ. അതുപോലെ തന്നെ മുഷ്ടിരാണുകരന്മാര്, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ശാന്തരസത്തില് ഭഗവാനെ ഭജിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. അപ്പൊ കംസനെ പോലുള്ളവര് എങ്ങനെയായിരുന്നു? ദേഷ്യത്തിലായിരുന്നു. എന്നാൽ അവർക്കും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അഭയം കൊടുത്തു. ബ്രഹ്മജ്യോതിയില് നമ്മൾ സായുജ്യമുക്തി കൊടുത്തു എന്ന് പറയും. അപ്പോ ആ ശത്രുക്കളും എത്തുന്നത് അവിടെ തന്നെയാണ്. പിന്നെ എന്താ പറയണത്? ഭഗവാനെ എപ്പോഴും ഭഗവാന്റെ ഗോപികമാരുണ്ട്. ഗോപികമാരിങ്ങനെ എപ്പോഴും ഭഗവാന്റെ ആ പാദങ്ങൾ ഇങ്ങനെ നുണഞ്ഞിരിക്കുന്ന, ആ അമൃതിനെ നുണഞ്ഞിരിക്കുന്ന ആൾക്കാരാണ് അല്ലെ ഗോപികമാര്. അപ്പോ അവരെ എല്ലായിടത്തും അങ്ങ് കാണുന്നത് പോലെ തന്നെയാണ് അങ്ങ് ഞങ്ങളെയും വീക്ഷിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കടാക്ഷം എല്ലാവരിലും ഉള്ളത് പോലെ ഞങ്ങളിലും അങ്ങയുടെ കടാക്ഷമുണ്ട് എന്ന് ശ്രുതി ഇവിടെ ഭഗവാനോട് പറയാണ്. കാരണം വേദങ്ങൾ പറയുന്നു ഭഗവാൻ ഞങ്ങളെ സ്നേഹപൂർവം തന്നെയാണ് നോക്കുന്നത്. എന്നിട്ടുള്ള ശ്ലോകത്തിൽ പറയുന്നു, ഇഹനുവേദ പദാവരജന്മലയോഗ്രസരം യഥ ഉദഗാദൃശ്യർ യമനു വേദഗണാ ഉഭയേ തർഹിനസന്നജാസദുഭയം നച കാലജവഹ കിമപി ന തത്ര ശാസ്ത്രമഹൃഷ്യ ശയീദയതാ. വിവർത്തനം: ഈ ലോകത്തിലുള്ള എല്ലാവരും അടുത്ത് ജനിച്ചവരും വൈകാതെ മരിക്കാനുള്ളവരുമാണ്. അപ്പോൾ പിന്നെ എല്ലാത്തിനും മുമ്പേ തന്നെ ഉണ്ടായിരിക്കുന്നവരും ആദ്യ ഋഷിയായ ബ്രഹ്മാവിനും താണവരും ഉയർന്നവരുമായ ദേവഗണങ്ങൾക്കും ജന്മം നൽകിയവനുമായ അങ്ങയെ ആർക്കാണ് അറിയാനാവുക? എല്ലാം ഉള്ളിലേക്ക് വലിച്ച് അങ്ങ് ശയിക്കുമ്പോൾ സ്ഥൂലമോ സൂക്ഷ്മമോ ആയ വസ്തുക്കളോ ഇവയിൽ ഉണ്ടാക്കപ്പെട്ട ശരീരങ്ങളോ കാലവേഗമോ വേദശാസ്ത്രങ്ങളോ ഒന്നും ബാക്കിയാകുന്നില്ല. ഇവിടെ നമുക്ക് എല്ലാവർക്കും പറ്റിയൊരു ആൻസർ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഒരിക്കലും നമ്മൾക്ക് എന്തുകൊണ്ട് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ, ഭഗവാൻ എല്ലാത്തിനെയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു, അതേപോലെ തന്നെ എല്ലാത്തിനെയും ഉള്ളിലേക്ക് എടുക്കുന്നു. നമ്മൾ എന്താ ചെയ്യണത്? നമ്മൾ ഈ ലോകത്ത് പെട്ടെന്ന് ജനിച്ച് പെട്ടെന്ന് പോണവരാ. ഒരു 100 വയസ്സിന്റെ ഉള്ളില് എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാനാ? എത്രയോ വർഷങ്ങളുള്ള ബ്രഹ്മാവിന് പോലും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല ഭഗവാനെ. ആ ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയണത് വരെ ഭഗവാന്റെ ഒരു നിശ്വാസത്തിനുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ബ്രഹ്മാവിന് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ജസ്റ്റ് ഒരു 100 വയസ്സ് മാക്സിമം പറയണത്. അതിന്റെ ഇടയിൽ നമ്മള് പോണം. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ മനസ്സിലാക്കിയില്ല എന്നാ നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ അവിടെ വേദങ്ങൾ തന്നെ ചോദിക്കുകയാണ്, ആർക്കാണ് അങ്ങയെ പറ്റി മനസ്സിലാക്കാനാവുക? കാരണം ബ്രഹ്മാവ് ഉയർന്നതാണ്. അവിടുന്ന് താഴെ തപോലോകം, ജനോലോകം, സ്വർഗലോകം,
സ്വർഗത്തിലുള്ള ദേവന്മാരെയൊക്കെ ഭഗവാനാണ് സൃഷ്ടിച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവരെ എല്ലാവരെയും ഭഗവാൻ സൃഷ്ടിച്ചു എന്ന് സാധാരണക്കാരായ ആൾക്കാർക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക? അപ്പൊ അങ്ങുള്ളപ്പോൾ അങ്ങയിലെ എല്ലാത്തിനെയും ഉള്ളിലേക്ക് അങ്ങ് ഭരിക്കുമ്പോൾ ഈ എല്ലാം ഇല്ലാണ്ടാവുക. വേദങ്ങളും ശാസ്ത്രങ്ങളും ഒന്നും ഉണ്ടാവണില്ല. അതെല്ലാം ഉള്ളിലേക്ക് ഭഗവാൻ എടുക്കും. ഭഗവാൻ തന്നെ പറയുന്നത് നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢോയം നാഭിജാനാദി ലോക മാമജം അവ്യയം. എന്നെ എല്ലാവർക്കും കാണാൻ സാധിക്കില്ല, മൂഢന്മാർക്ക് എന്നെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് ഭഗവാൻ നമുക്ക് ഇതിൽ പറയുന്നുണ്ട്. എന്തിനാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞു തരുന്നുണ്ട്. അത് തന്നെയാണ് വേദങ്ങൾ പറയണത്. എന്നോ എപ്പോഴോ ഉള്ള ആദിമ പുരുഷനായ അല്ലെങ്കിൽ ആദിമ അജനായ ആ ഭഗവാനെ നമ്മൾക്ക് സാധാരണ തരത്തിലുള്ള നമ്മൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അതിനെ ഭഗവാന്റെ ആ പാതാരവിന്ദങ്ങളിൽ അഭയം പ്രാപിച്ച പരിശുദ്ധ ഭക്തന്മാരെ പോലെ ആയി തീർന്നാൽ മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. അടുത്ത ശ്ലോകം. ജനിമ സദസദോ മൃതിമൃതാത്മനി യേജഭിരാം വിപണമൃതം സ്മരന്തിത ആയുവിദേഹി ത്രിഗുണമയ പുമാനിധി വിദായത ബോധകൃത ത്വയിന തദപരത്രസ ഭവേദവബോധരസേ. ഈ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത് വെച്ചാൽ, അസത്തായ വസ്തുവിൽ നിന്നാണ് സൃഷ്ടിയുണ്ടായതെന്നും ആത്മാവിന്റെ ഗുണങ്ങൾ നശിപ്പിക്കപ്പെടാവുന്നതാണെന്നും ആത്മാവിന്റെയും വസ്തുവിന്റെയും വെവ്വേറെ ഘടകങ്ങൾ കൊണ്ടാണ് വ്യക്തിയെ സൃഷ്ടിച്ചിരിക്കുന്നതെന്നും ഭൗതിക വ്യവഹാരങ്ങളൊക്കെ യഥാർത്ഥമാണെന്നും പ്രാമാണികമാണെന്ന് പറയപ്പെടുന്ന ചിലർ പ്രഖ്യാപിക്കുന്നുണ്ട്. പക്ഷേ സത്യത്തെ മറയ്ക്കുന്ന തെറ്റായ ആശയങ്ങളെ ആശ്രയിച്ചാണ് അവർ അങ്ങനെ ഉപദേശിക്കുന്നത്. ജീവാത്മാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത് പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്നാണെന്ന സങ്കല്പം അജ്ഞത മൂലം ഉണ്ടായതാണ്. ആ ഭേദചിന്തയ്ക്ക് നിന്തിരുവടിയിൽ യാതൊരു സ്ഥാനവുമില്ല. മിഥ്യാഭ്രമങ്ങൾക്ക് അതീതനായ അങ്ങ് സദാ പൂർണ്ണബോധത്തിൽ ഇരുന്ന് അരുളുന്നു. ഇവിടെയും പറയുന്നത് ഭഗവാൻ സത്താണ് അല്ലെ. ഓം തത് സത്. ആ സത്തിൽ നിന്നുള്ളതാണ് ഈ എല്ലാ ജീവജാലങ്ങളും. പക്ഷെ നമ്മള് ഈ ഭൗതിക ലോകത്തിലുള്ളവർ പറയുന്നത് രാസപ്രക്രിയകളിൽ കൂടിയാണ് മനുഷ്യജീവനിൽ ശരീരങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളതെന്ന്, പല രാസഘടനകൾ കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ പറയാണ് അങ്ങനെ അസത്തായ വസ്തുവിൽ നിന്നാണ് സൃഷ്ടി ഉണ്ടായതെന്നും ആത്മാവിന്റെ ഗുണങ്ങൾ നശിപ്പിക്കപ്പെടാവുന്നതാണ്. അതായത് ഈ നമ്മൾ പറയുന്നതൊക്കെ തെറ്റാണെന്നും ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്നും എന്ന് കുറെ പേര് അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അത് തെറ്റാണ്, തെറ്റായിട്ടുള്ള ആശയങ്ങളാണെന്നാണ് വേദങ്ങൾ പറഞ്ഞത്. എന്താണ്ടാണെന്ന് വെച്ചാല് ജീവാത്മാവ് എന്ന് പറഞ്ഞത് ഭഗവാന്റെ തന്നെ അംശമാണ്. അതിന് ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് അതിന് ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുന്നതും അതിനനുസരിച്ചുള്ള ശരീരങ്ങളും ഉണ്ടാവുന്നത്. പക്ഷെ ഭഗവാൻ ഇതിലെല്ലാത്തിൽ നിന്നും മാറി പൂർണ്ണബോധമാണ്, പൂർണ്ണബോധത്തില് ഇരുന്നരുളുന്നു എന്നവിടെ വേദങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഇന്നിവിടെ ഇത് നിർത്താം. പഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, ഗുരു പ്രമാണദേവ ഗ്രന്ഥരാജ് ഭാഗവതം की जय. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.